ഹായ്, ഇവിടെ ഒരു ബോർവെല് പൊക്കാൻ വന്നാണ്. അഷ്റഫ് അമ്പാടി ഉണ്ട്, ഹക്കീം ഉണ്ട്, പിന്നെ നമ്മളൊരു ബാവ പറഞ്ഞ സുഹൃത്തുണ്ട്. സ്ലാബ് 8 പണി നിൽക്കുന്നത്. അപ്പൊ അത് പൊട്ടിക്കണം ആദ്യം. കിട്ടിയതൊക്കെ ഹക്കീമിന് ആയതാട്ടാ. സ്ക്രൂ ഡ്രൈവർ ഏറ്റവും പൊളിക്കുന്നുണ്ട്. ഇതിന്റെ അടിക്ക് ഒരു കല്ലെന്തേ കയറ്റിച്ചു കൊടുക്കും. ഈസി ബൈക്കാണല്ലോ. അതല്ല, ഇത് അടി കോൺക്രീറ്റ് ഇട്ട് സെറ്റ് ആയ സ്ഥലമുള്ളൂ. അത് ഇങ്ങനായി തല്ലിട്ടില്ല. ഒന്നിക്കല്ലേ മതി കൈകൊണ്ട്. പണ്ട് കാണിക്കണം. മരുന്ന് പറയാം. അടിയിൽ ചുറ്റിട്ട് ബാക്കി ഏറുള്ള കയറില്ലേ ഞാൻ പറഞ്ഞതല്ല, ഇങ്ങനെ കാക്കുമ്പോഴേ മണ്ണറിഞ്ഞാൽ ചോദിക്കണ്ടേ, ആദ്യം നമുക്ക് കളയേണ്ടി വരും. ടേബിളും ഉണ്ട്, ടേബിളും കുത്തി വെച്ചിരുന്നു. കഴിഞ്ഞു. ബ്ലേഡ് ആയിട്ടൊക്കെ പോന്നൂടെ? കത്തിയോണ്ട് പൈപ്പ് മുറിക്കണത് കണ്ടോളൂ, പഠിച്ചോളൂ. ഇതൊക്കെ ഉപകാരപ്പെടും ജീവിതത്തിൽ. ടൂൾസ് ഇല്ലാണ്ട് വരും പണിക്ക്, എന്നിട്ട് കിടന്ന് ഗതിയിടാ. അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. അതൊക്കെ പൈപ്പൊക്കെ 2 സെക്കൻഡ് കൊണ്ട് ആക്കെ മുറിഞ്ഞേന്. അത് അഭിനെന്ത് കഥയുള്ളത്? 2 സെക്കൻഡോട് പരിപാടി തീർന്നാല് പരിപാടി ഷഫീഖെ കോയിൻ നടത്താൻ നല്ല പരിചയം ഉണ്ടല്ലോ അല്ലേ? പൈപ്പ് ഇറക്കണം. ഇത് കണ്ട, ഇതാണ് സാധനം. ഇത് ഏതാന്നറിയോ? മേടിയ ജർമ്മനിയാണ്, ജർമ്മനി. ഇത് കൊണണ്ട് എന്നാ പൊന്തിക്ക്. കടകളൊന്നും തുറക്കാഞ്ഞപ്പോ നമ്മളെന്താ കാട്ടുക? 3 മണിക്ക് ശേഷം കട ഉറക്കൊള്ളുന്നതാണ്. നമ്മളിപ്പോ അതിനൊരു കാത്തിക്കാൻ പറ്റും? ഒരു ചെറിയ പണിക്കങ്ങാണ്ട് ടൂൾ സെറ്റ് പോന്നാ മതിയെന്നു. ടൂൾ സെറ്റ് പോരെ പറയുള്ളൂ. ബ്ലേഡ് പറഞ്ഞ പൊട്ടൂലേ?
പൊട്ടിപ്പോ എന്താ കാട്ടാ ഉള്ളിൽ കിടക്ക് കുറച്ച് തട്ടി ഇവിടെ കുറച്ച് ഇവിടെ ആ ഇനി വെക്ക് പോട്ടെ ഇത് അടി പിടിക്കണം പൈപ്പ് വയ്ക്കണം അതിന് അടി പിടിക്കണം അവിടെ പിടിച്ചോണേ ഇത് കോളം പൈപ്പാണ് കംപ്ലീറ്റ് ഏതാ സാധനം അവോൺ പ്ലാസ്റ്റ് അവാണ് സംഭവം പോലീസ് സർട്ടിഫിക്കറ്റ് ഉണ്ട് പോലീസ് സർട്ടിഫിക്കറ്റ് ആണ് പോട്ടെ റൈറ്റ് എന്നാ പൊന്തിച്ചോളി അടുത്ത കുളം പൊന്ത ഇതല്ല വേറെ ഇങ്ങോട്ട് പൊങ്ങാണ്ട് ഓക്കെ അത് തിരിക്കരുത് അടിയിൽ കഴിയും ഇനി തിരിച്ചാൽ ചിലപ്പോൾ അടി കഴിയാൻ സാധ്യതയുണ്ട് ഓക്കെ അടുത്തത് വെള്ളം ഉണ്ടാവും എന്നാറൊക്കെ കൊണ്ടിട്ട് അല്ലെങ്കിൽ പൊക്കൂലല്ലോ എങ്ങനെ മോട്ടറുണ്ടാവും പൊക്കും എന്നാറുണ്ടായി ഒറ്റ കൈ കൊണ്ടാണ് പൈസ കൊണ്ടുപോയി നിങ്ങൾ കാണില്ലേ ഇങ്ങോട്ട് വയറെടുക്കും ഇത് അതിൽ പോരെ ആ മൂഴിക്കല്ലേ നമ്മളെ കിട്ടുമോ അടിയിൽ ടച്ചിൽ വേണ്ടി ഇല്ല അത് കൊണ്ടില്ല ടോപ്പ് കിട്ടും പട്ടുകയും കീറപ്പെടുന്നതാണ് ഓക്കെ കൈക്കോട്ട് ഇങ്ങനെ പൊട്ടി വെച്ച് കിട്ടുമോ എവിടെയാ ഞാൻ എവിടെയാ കുളവും കുളവും നല്ല സൗണ്ടല്ലേ അതാണ് സംഗീതം കിണറ്റിനോട് നിന്ന് കയറിയാറുണ്ട് അതാണ് മാറ്റി വെള്ളത്തിന്റെ ഏരിയ നല്ലതാ വെള്ളത്തിൽ കെട്ടി ആ അങ്ങനെ എഞ്ചിനീയർ ആണ്, ഹാർഡ് വർക്കും അറിയാന്നുള്ള തെളിവാണ് ഇപ്പൊ ഇത്. ബക്കറ്റും വെള്ളം വന്നു കണക്ക് അല്ല ഷെഫി കുടിച്ചാൽ കിട്ടൂട്ടോ.
കത്തിയിട്ട് അറക്കാനുള്ള മൊല്ലാങ്ക അവിടെ പോയിക്കണ്ട് വേണ്ട അറുത്തുടി. ആക്കിയത് എത്ര അടിയാണ്? അതിൽ 400 500 അങ്ങനെ എന്തോ അടിയുണ്ട്. എത്തിപ്പോയി പ്രത്യേകം അടിക്കില്ല. പിന്നെ എന്താക്കിയമ്മ കത്തിക്കണോ? പോകണ്ട പോകാം. പോകണ്ട പോകാം. ഇത് എത്ര രൂപയാ? ഇത് എത്ര ഡെപ്ത് അപ്പൊ നോക്കിയാലോ? കറുപ്പില്ലേ നോക്കല്? മോട്ടറിന്റെ പ്രശ്നമാവില്ല, ഏരിയന്റെ പ്രശ്നമില്ല. അതായത് എല്ലാം പോലെ വേറിട്ടുണ്ടോ? ഇതൊക്കെ കാഷ്ടാനുണ്ട്. വെള്ളത്തിൽ കിടന്ന് ഈ പോലായി കറുപ്പും ചുവപ്പും മഞ്ഞൊക്കെ ആയിരുന്നു. വേറെ ഉണ്ടോ ചെയ്യ്? വേറെ ഇതവിടെ ഈ മതി വലിച്ചൂരി ഇവിടെ കഷ്ടമായിരിക്കും. എന്താ 4 വലിക്ക് 4 എടുക്കലോടേലും ആകുമ്പോൾ കഴിയൂല. ഇടയിലും എടുക്കലും ആകുമ്പോൾ സംഭവം തീരും. എന്താ ഈ ഏരിയ മറക്കാനില്ല. എടാ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കത്. അതാ ഊരിട്ടുണ്ട്. എല്ലാ പ്രശ്നമില്ല. എൻ്റെ ക്ലിയർ ചെയ്താൽ ക്ലിയർ ചെയ്താൽ മതി. കൈ പോയിപ്പോ ഏതാ മോട്ടർ ഏതാണ്? പുറത്തൊരു ഓയിലിൻ്റെ ഇതൊക്കെ വരുന്ന എന്താ ലീക്കായതാ? ലീക്കായതാണത്. ഇത് ഈ ഒരു ഓയിലിൻ്റെ ഒരു മയം ഓയിൽ കൂള് മോട്ടറാണ്. ഓയിലിൻ്റെ ഒരു വണ്ടിക്കാരെ നിങ്ങളുടെ വെക്കും കൊണ്ടിച്ചാൽ നമ്മൾ വിളിച്ചു ചേർക്കും. ഇല്ല, സ്റ്റക്കാണ് സ്റ്റക്കാണ്. അത് ഫ്രീ ആണ്. അത് കോയില് കട്ടായിട്ടുണ്ടാവും. മോട്ടർ കത്തി. പമ്പ് മോട്ടർ കത്തി. അഷ്റഫ് അമ്പാടി ഉണ്ട്, ടെസ്റ്റ് ചെയ്തു. ഇത് ഹക്കീമുണ്ട്, വൈൻഡിങ്ങാർ ഹക്കീമാണ്. ശേഷം തീരുമാനമായിട്ടുണ്ട്. കുയ്യൊക്കെ വയറും ഇതൊക്കെ ഇട്ട് കുയ്യൊക്കെ ഒന്ന് മൂടി വെച്ച് ഇനി വണ്ണൊന്നും ആയിക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി വയറ് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ടോപ്പിട്ട് ചാക്കിട്ട് മൂടി വെച്ചു. ഓക്കെ, ഈ മോട്ടർ ശരിയാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് 2 ദിവസം കൊണ്ട് ഇതിലേക്ക് ഇറക്കും. ഏത് പണി ഷെഫീക്ക് ഉണ്ടായാലേ ഇത്ര ഉള്ളൂ. അത് പൊട്ടിക്കോട്ടോ. അത് പിന്നെ ഗ്യാപ്പിൽ ഇട്ട് കൊടുത്താലേ അവിടെ നിന്ന് ഇളക്കണ്ട. ഇങ്ങനെ ഈ നേരം നേറ്റിയാണ്
ഇവിടെ തന്നെ വെച്ചിട്ട് ഇവിടെ ആടെ വെക്കണം. ഞാൻ ഒന്ന് തരാം. അറിയാം. പൊന്തിരായിരുന്നില്ലേ? ഇത് വളരെ വിളിക്കുക കേട്ടോ. ആ ചാക്കുടിച്ചാ ഞാൻ ചോദിച്ചത്.